അസ്സലാമലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ആമിസ് ടിപ്സ് ആൻഡ് അഫ്ലു ബ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി ഡിഷുമായിട്ടാണ്. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് മത്ക ചിക്കന്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, കുറഞ്ഞ ഇൻഗ്രീഡിയൻസും ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ മത്ക ചിക്കൻ ഉണ്ടാക്കാനായിട്ട് ഞാൻ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നത് ചിക്കനിൽ മസാല തേച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മുറി നാരങ്ങ ഇതിലേക്ക് പിഴിഞ്ഞു കൊടുക്കുകയാണ്. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്യുന്നത് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 3 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ചിക്കൻ മസാലയാണ്. ചിക്കൻ മസാല 3 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് റെഡ് ചില്ലി പേസ്റ്റാണ്. അപ്പോൾ അത് 1 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് 1/4 കപ്പ് തൈര് വേണം. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രൈ ചെയ്തിട്ടുള്ള സവോള ഇതിലേക്ക് ഒരു 1/4 കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ചിക്കനിലൊക്കെ നന്നായിട്ട് മസാല പിടിക്കുന്ന രൂപത്തിൽ തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഫ്രിഡ്ജിൽ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. എന്നാൽ മസാലയൊക്കെ നന്നായിട്ട് തന്നെ ചിക്കനിൽ പിടിച്ച് കിട്ടിക്കോളും. അപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കാം. ഇനി ചിക്കൻ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യാണ് ഇതിലേക്ക് യൂസ് ചെയ്യണം കേട്ടോ. നെയ്യ് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മുടെ ചിക്കന് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു 3-4 മിനിറ്റ് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് വരുന്ന കുഞ്ഞു ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഞങ്ങളിടുന്ന വ്യത്യസ്തമായിട്ടുള്ള പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഇപ്പോൾ ഒരു 3-4 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് തക്കാളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊരു 2 തക്കാളി മിക്സിയിൽ അരച്ചെടുത്തതാണ്. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തക്കാളിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ ഇത് വേവിച്ചെടുക്കാം. ഇപ്പോൾ തക്കാളി പേസ്റ്റിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ബദാം പേസ്റ്റാണ്. അപ്പോൾ 2 ടേബിൾ സ്പൂണ് ബദാം മിക്സിയിൽ അരച്ചെടുത്തതാണ്. അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നമ്മൾ ആദ്യം ചിക്കനിൽ ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പിൻ്റെ കുറവിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ചെയ്യുന്നത് മത്ക ചിക്കൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പാണ്. ഒരു പാത്രത്തിൽ കുറച്ച് കനലെടുത്ത് ഇതിൻ്റെ മേലെ വെച്ചെടുക്കുക. എന്നിട്ട് അതിലേക്കൊരു 3 ഗ്രാമ്പ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടൊരു 1/2 ടീസ്പൂൺ നെയ്യ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് പെട്ടെന്ന് തന്നെ അത് അടച്ച് വെച്ച് അതിൻ്റെ മേലെ വെയിറ്റ് വെച്ചെടുക്കുക. പുക പുറത്തേക്ക് പോകാത്ത രീതിയിൽ ചെയ്തെടുക്കണം. ചിക്കനിൽ ഇതിൻ്റെ പുകയൊക്കെ നന്നായിട്ട് തന്നെ പിടിക്കണം. ഒരു 2 മിനിറ്റ് മതി. അതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പോൾ 2 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ പുകയൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ പാത്രം ഒന്ന് എടുത്ത് വെച്ച് ഒരു 5 മിനിറ്റ് ചിക്കനൊന്ന് നന്നായിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. എന്നിട്ട് അതൊന്ന് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് 1/2 മണിക്കൂറിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പോൾ ഒരു 1/2 മണിക്കൂർ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ എങ്ങനെ ഉണ്ടെന്നുള്ളത് നോക്കാം. അപ്പോൾ ചിക്കനൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ മത്ക ചിക്കൻ ഉണ്ടാക്കാനായിട്ട്. ഇത് ചപ്പാത്തിയുടെ കൂടെ, പത്തിരിയുടെ കൂടെ, ചോറിൻ്റെ കൂടെ ഒക്കെ ഇത് കഴിക്കാം. നല്ല ടേസ്റ്റാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.